ഹലോ ഗൈസ്, പുതിയ ഒരു വീഡിയോസിലേക്ക് എവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത് കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതിയായ അറുവരിപ്പാതയുടെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ അപ്ഡേഷനെ കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഇവിടെ കാരിയർ ക്രെയിൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പണികൾ പൂർത്തിയായ ഗട്ടറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ദിശ മാറ്റുന്ന കാഴ്ചകളാണ് ഇത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടം വരെയാണ് കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ പരിചയപ്പെട്ടത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വയലുകളാണ് ഇവിടെ താഴെ കാണുന്നത്. ഇവിടെ തന്നെ ഒരുപാട് മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. ഇവർ എന്താ പറയുക, ഗഡറുകളുടെ പ്രവർത്തനം നടക്കുന്നതിൻ്റെ ടൂൾസുകളൊക്കെ ഇവിടെ വെച്ചാണ് സെറ്റാക്കുന്നത്. അല്ലേ, നമ്മൾ കടന്നു വന്ന വഴികളാണ് അവർ. ഇവിടെ ഗഡറുകൾ സെറ്റായതിന് അങ്ങോട്ടും ഇങ്ങോട്ടും ദിശ മാറ്റി വെക്കുന്ന കാര്യങ്ങളാണ്. അതിന് വേണ്ടിയുള്ള ടൂൾസുകൾ, പമ്പുകൾ, മറ്റു കാര്യങ്ങൾ, അവർക്ക് താൽക്കാലികമായിട്ട് തങ്ങാനുള്ള ചമ്പുകൾ, ഇതൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഗർഡറുകൾ ലോഡ് ചെയ്ത് കൊണ്ടുപോകുന്ന ലോറിയാണ് പുറകിൽ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ക്രെയിനുണ്ട്, ട്രക്ക് ക്രെയിനാണിത്. അപ്പോൾ ഇവിടെ ധാരാളമായിട്ട് ഇങ്ങനത്തെ ബ്ലോക്കുകൾ കോൺക്രീറ്റ് ബ്ലോക്കുകൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് എന്താ പറയുക, ഈ ഡ്രൈനേജൊക്കെ ആയിട്ട് വെള്ളം ഒഴുക്കി കളയുന്നതിനും മറ്റുമായിട്ട് ഉപയോഗപ്പെടുത്താണ്. ഇവിടെയൊക്കെ വയലായതുകൊണ്ട്, പാടമായതുകൊണ്ട് ധാരാളം വെള്ളങ്ങളുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ടാവും. കാരണം ഇരു സൈഡിലേക്കായിട്ട് വെള്ളങ്ങൾ നിരന്തരമായിട്ട് പാസ് ചെയ്യാനൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റും. അങ്ങനത്തെ കാര്യങ്ങൾക്കാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇവിടെ അങ്ങോട്ട് മുന്നോട്ടുള്ള കാഴ്ചകളാണ്. അതൊക്കെ കാര്യമായിട്ട് നടക്കുന്ന വർക്കുകൾ, ഗർഡറിൻ്റെ വർക്കുകളും അതുപോലെ തന്നെ ഇങ്ങനത്തെ കോൺക്രീറ്റ് ബ്ലോക്കുകളുടെ വർക്കുകളൊക്കെയാണ്. ഇവിടെയൊക്കെ ഏകദേശം മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. ഇതിൻ്റെ താഴ്ഭാഗങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ പാലം ബ്രിഡ്ജ് അവിടെ അവസാനിക്കുന്നു. നമ്മൾ ലാസ്റ്റ് പില്ലർ ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി സാധാരണ ചെയ്യുന്ന പോലെ സൈഡിൽ ബ്രിക്സുകൾ വെച്ച് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്യുന്ന കാര്യങ്ങളാണ്. അറുവരിപ്പാതയുടെ സൈഡിലൂടെ ആയിട്ട് വളാഞ്ചേരി മുനിസിപ്പാലിറ്റി ഒരുക്കിയ ഒരു നടപ്പാത പോലെ തോടാണ് ഈ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. തോടിൻ്റെ സൈഡിൽ മൊത്തമായിട്ട് ഇതുപോലെ അതിമനോഹരമായ രീതിയിൽ ടൈൽസുകളൊക്കെ, കട്ടകളൊക്കെ വിരിച്ച്, ഇൻ്റർലോക്ക് വിരിച്ചിട്ടുള്ള നല്ലൊരു നടപ്പാത ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് രാവിലെ മോർണിംഗ് വാക്കിങ്ങിനൊക്കെ ഇറങ്ങുന്ന ആളുകൾക്ക് ഒക്കെ അത് വലിയ രീതിയിൽ ഉപകാരപ്രദമാകും. എന്തായാലും ഇതിങ്ങനെ ഒരു തോടാണ്. ഇതിൻ്റെ സൈഡിലൂടെ ഒരു തോട് ഇങ്ങനെ ഒഴുകി അറുവരിപ്പാതയെ കവർ ചെയ്യാനുണ്ട്. ആ കവർ ചെയ്യുന്ന ഭാഗത്തായിട്ട് ഈ തോടിന് ഒഴുക്കി കളയാനുള്ളൊരു സംവിധാനം ഒരുക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് അതിൻ്റെ അടുത്തുള്ള കാഴ്ചയിലേക്ക് പോയി നോക്കാം. പച്ച പിടിച്ച് നിൽക്കുന്ന അതിമനോഹരമായ കാഴ്ചകളാണ് അവിടെ. വയലോരങ്ങളായതുകൊണ്ട് ഇവിടെയൊക്കെ നല്ല കൃഷിയെ ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന ആളുകളാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നെല്ലുകളൊക്കെ കൊയ്തതിന് ശേഷം അവിടെ നന്നായിട്ട് വെജിറ്റബിൾ കൃഷി നടക്കുന്നുണ്ട്. ഇവിടെ പറഞ്ഞ ഇൻ്റർലോക്ക് വിരിച്ചുള്ള വാക്കിങ്ങിനൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ആ വരി അവിടെ അവസാനിക്കുകയാണ്. അതിനുശേഷം ഇത് തോടാണ്, ഇതിങ്ങനെ ഒഴുകി പോകുന്ന ഈ തോടാണ്. ഈ തോടിനെ കവർ ചെയ്യാൻ വേണ്ടി ഇതിലൂടെ അങ്ങനെ കവർ ചെയ്ത് ആ തോട് അറുവരിപ്പാതയെ കട്ട് ചെയ്യുന്ന ഭാഗമാണ്. അപ്പോൾ ആ കട്ട് ചെയ്യുന്നതിനെ ഈ വെള്ളത്തിന് ഒഴുക്കി കളയാൻ വേണ്ടി ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പാസിങ് ഒരുക്കുന്നുണ്ട് അവർ. ആ കാഴ്ചകളാണ് നമുക്ക് കാണാനുള്ളത്. ഏകദേശം അപ്പോൾ അറുവരിപ്പാതയുടെ ഇവിടുത്തെ ഹൈറ്റ് നമുക്ക് ആ കാഴ്ചയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, അത്രയും ഹൈറ്റിലിവിടെ സൈഡിലൊക്കെ ബ്രിക്സുകളൊക്കെ വെച്ച് മണ്ണിട്ട് ഉയർത്തി കൊണ്ടുവരേണ്ടത്. അതായത് ഇവിടെ നിന്ന് പാലങ്ങൾ വരുന്നില്ല, പകരം മറ്റുള്ളടത്ത് ചെയ്യുന്ന പോലെ ചേളാരി പല ഏരിയയിലും വെട്ടിച്ചിറക്കെ ചെയ്യുന്ന പോലെ ബ്രിക്സ് വെച്ച് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് കൊണ്ടുവരുന്ന കാഴ്ചകളാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. തോട് വന്ന് ചേരുന്ന ഭാഗം ഇവിടെയാണ്. ഇവിടുന്ന് ഇതിൻ്റെ ഉള്ളിലൂടെ ആ വെള്ളത്തിൻ്റെ മറു സൈഡിലേക്ക് മാറ്റും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏതായാലും അറുവരിപ്പാതയുടെ ഹൈറ്റ് ഏകദേശം നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ നിന്ന് മുന്നോട്ട് പോയാൽ ഒരല്പം കൂടി മുന്നേ പോയി കഴിഞ്ഞാൽ അവിടെ ഇതുപോലെ തന്നെ ഒരു പാസിങ് അവർ ഒരുക്കുന്നുണ്ടെന്ന് കാണാൻ സാധിച്ചു. നമുക്ക് അടുത്തുള്ള കാഴ്ചയിലേക്ക് പോകാം. നമ്മൾ കടന്നു വന്ന വഴിയിലെ ഒരു പാസിങ്ങാണ് വെള്ളം ഒഴുക്കി കളയാനുള്ള. പിന്നീട് വന്ന് രണ്ടാമത്തേത് ദൂരെയായിട്ട് കാണുന്നുണ്ടാവും. ഇത് മാത്രമല്ല, ഇവിടെയൊക്കെ ധാരാളം മണ്ണ് കൊടുന്ന് ജാം ചെയ്യുന്ന നിങ്ങൾ കാണുന്നുണ്ടാവും. ഈ ഹൈറ്റിൻ്റെ ഇടയിൽ ഇത്രയും ഹൈറ്റിൽ ഇത് പാടാണ്. അപ്പോൾ അത്ര ഹൈറ്റിൽ മണ്ണിട്ട് ഫില്ല് ചെയ്യാനുണ്ട് ഇവിടെ. ഓക്കെ, നമ്മളതിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ റോഡ് പോകുന്നുണ്ട് കേട്ടോ. റോഡ് ഇങ്ങനെ അറുവരിപ്പാത ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. ഒരു പക്ഷേ വാഹന ഗതാഗതം ഇതിൻ്റെ ഉള്ളിലൂടെ ആക്കാനൊക്കെ ഉള്ള സാധ്യതകൾ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം അതിൻ്റെ ഉള്ളിലൂടെ കൂളായിട്ട് വാഹനങ്ങൾ കടന്നു പോകാനുള്ള സൗകര്യമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മുന്നൊന്നായിട്ട്
കടന്നു വരുന്ന റോഡാണ് കാണുന്നത്. റോഡ് ഇങ്ങനെ അങ്ങോട്ട് പാസ് ചെയ്യണം. അപ്പോൾ ആ പാസ് ഇവിടെ തോടൊന്നും ഇല്ലാത്തതുകൊണ്ട്, ഇവിടെ വയൽ മാത്രമേ ഉള്ളൂ, ഇവിടെ തോടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതൊരു തോടിനെ ഒഴുകി കളയാനല്ല, പകരം ആ ഒരു പാസിങ് ഒരു പക്ഷേ ഇതിൻ്റെ ഉള്ളിലൂടെ ആയിരിക്കും. ഇഷ്ടംപോലെ സൗകര്യം ഉണ്ട് കേട്ടോ, കാണുന്ന പോലെയല്ല. എന്താ പറയുക, 2 മിനി ലോറികൾക്കൊക്കെ ഒരുമിച്ച് ഒപ്പം പാസ് ചെയ്യാനുള്ള ഹൈറ്റും വീതിയൊക്കെ ഇതിന് കാണാനുണ്ട്. ഇതിന് സപ്പോർട്ടിംഗ് ആയിട്ട് വരുന്ന കോൺക്രീറ്റ് മതിലുകളാണ്. ഇതിൻ്റെ വീതി കണക്കാക്കിയിട്ട് 2 മതിലുകൾ, കോൺക്രീറ്റ് മതിലുകളിലൂടെ കാണുന്നുണ്ടാവും നിങ്ങൾ. ഏകദേശം 60 പാതയുടെ അത്ര തന്നെ വീതിയിൽ കാണുന്നുണ്ട്. നമ്മൾ കടന്നു വന്ന വഴികളാണ്. ഇതൊക്കെ മണ്ണിട്ട് ഉയർത്തി കൊണ്ടുവരാനാണ്. തൊട്ട് ഫ്രണ്ടിലായിട്ട് കുറേ ദൂരെയല്ല, തൊട്ടടുത്തായിട്ട് നമുക്ക് പഴയ ഇവ കാണുന്നുണ്ട്. മുക്കിലപീടിയ ഭാഗം ഒരു ഗ്രേഡർ അവിടുന്ന് കടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് സാധാരണ മണ്ണുകളൊക്കെ ഒപ്പമാക്കുന്ന ജോലിയൊക്കെ ഗർഡറുകളാണ് ചെയ്യാറ്. ഓക്കെ, ഇവിടെ എന്തായാലും ഒരു തോട് ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ ആ തോടിലെ വെള്ളങ്ങൾ ഒഴിവാക്കി കളയാൻ വേണ്ടിയുള്ളൊരു സംവിധാനമാണ് ഇവിടെ വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ കാണുന്നുണ്ടാവും, ഇതിൻ്റെ ഒരു തോടാണ്. ഈ തോട്ടിലെ വെള്ളത്തെ ഒഴുക്കി കളയാൻ വേണ്ടിയാണ് ഇവിടെ അങ്ങനെ സംവിധാനം വരുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ അതിമനോഹരമായ പ്രകൃതി രമണീയമായ പച്ചപിടിച്ച വയലോരങ്ങളിലൂടെ തന്നെയായിരിക്കും ഇതിലൂടെ 60 പാത കടന്നു പോകുന്നത് എന്ന് ഈ കാഴ്ചയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ ദൂരെയായിട്ട് കാണുന്ന ഹൈവേയിലൂടെ പോകുന്ന വണ്ടികൾക്ക് 2 പാസ് സൗകര്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തൊട്ടടുത്തുള്ള കാഴ്ചയിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. പോയിട്ട് അവിടെയുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. NRCയിൽ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ നിർത്തിച്ചു കളയാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞാൽ ചെറിയ കുഞ്ഞു തോടാണ്, എങ്കിലും ആ ഒരു വെള്ളത്തിനെ കവർ ചെയ്ത് പോകാൻ വേണ്ടി അവർ അഡ്വാൻസ് ചെയ്ത് അത്രമാത്രം രീതിയിലാണ് ഇവിടെ ഇങ്ങനെ ഒരു പാസിങ്, വെള്ളത്തിനെ ഇത് സൈഡിലേക്കായിട്ട് ഒഴിവാക്കി കളയാനുള്ള ഒരു പാസിങ് ഒരുക്കുന്നത് എന്ന് ഈ കാഴ്ചയിലൂടെ നമുക്ക് കാണാവുന്നതാണ്. ഇവിടേക്ക് വരുമ്പോൾ ഇവിടെ വെള്ളം ഒഴിവാക്കി കളയാൻ വീണ്ടും ഒരു ഡ്രൈനേജ് സ്ഥാപിച്ചിട്ടുണ്ട്. മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഓരോ ഡ്രൈനേജും അതിനൊരു സപ്പോർട്ടിങ് കോൺക്രീറ്റ് മതിലും ഇവിടെ കാണും. ഏകദേശം അവിടം വരെയുള്ള കാഴ്ചകൾ അത്രയും ദൂരെയായിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനം ഇവിടെ നടന്നിട്ടുള്ളത്. ഞങ്ങളുടെ കാഴ്ച ഇങ്ങനെയാണ്. എക്സ്കവേറ്റർ ഫ്രീ ആയിട്ടിരിക്കുകയാണ്, ഡ്രൈവറുണ്ട്, പക്ഷേ ഇപ്പോൾ പ്രവർത്തനത്തിലല്ല. എന്തായാലും ദൂരെയായിട്ട് നിങ്ങൾ ഹൈവേ കാണുന്നുണ്ടോ? പഴയ ഹൈവേ മുക്കിലപ്പീടിക ഭാഗമാണ്. അവിടെയുള്ള ഒരു അണ്ടർപാസ്സാണ് ആ ദൂരെയായിട്ട് കാണുന്നത്. അതിൻ്റെ അടുത്തുള്ള കാഴ്ചയിലേക്ക് നമുക്ക് പോകാം. 92ാമത്തെ വെള്ളം ഒഴുകി കളയുള്ള പാസേജാണ്. ഡ്രൈനേജ് സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഓരോ ഡ്രൈനേജ് ചെയ്യുമ്പോൾ അതുപോലെ 2 സൈഡും സപ്പോർട്ടിങ് കോൺക്രീറ്റ് മതിലും കൂടി അവരിതിൻ്റെ കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട് എന്ന് ഈ കാഴ്ചയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ഇവിടെ വരുന്ന അണ്ടർപാസിൻ്റെ ഏകദേശം തൊട്ടടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഹൈവേയിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാകും. അതാണ് പഴയ ഹൈവേ. ഏകദേശം മുക്കിലപ്പീടിക ഭാഗത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇത് നേരെ പഴയ ഹൈവേയിലേക്ക് കയറുന്ന ഭാഗങ്ങളാണ്. ഇവിടെ വരാൻ പോകുന്ന അണ്ടർപാസിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തായ് ഭാഗത്ത് നിന്നിട്ടാണ് ഇപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. വളാഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന പഴയ ഹൈവേ ഇങ്ങനെ ദിശ മാറ്റി ആയിരിക്കും പോകുന്നത് എന്ന് നമുക്ക് ഈ കാഴ്ചയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഹൈവേ കാണുന്നു, നേരെ ഇതിൻ്റെ ഉള്ളിലൂടെ പാസ് ചെയ്യാനുള്ള സൗകര്യങ്ങളായിരിക്കും ഒരു പക്ഷേ ഒരുക്കുന്നത് എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇനി അതിനെക്കുറിച്ച് ഉള്ള അഭിപ്രായ വ്യത്യാസം കണ്ടെങ്കിൽ അല്ലെങ്കിൽ കൂടുതൽ അറിയുന്നവരുണ്ടെങ്കിൽ പ്രേക്ഷകർ കമൻറ്റിലൂടെ അറിയിക്കണം എന്ന് ഉറപ്പെടുത്തുന്നു. എന്തായാലും ഇന്നത്തെ കാഴ്ചയിലൂടെ നിങ്ങളെ കാണിക്കാനുള്ളത് ഇതുവരെയുള്ള കാഴ്ചകളാണ്, മുക്കിലപ്പീടിക വരെയുള്ള. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ ഇങ്ങനെ വീണ്ടും തുടർന്ന് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നന്മ നിറഞ്ഞാൽ ദിനം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയുമായിട്ട് കടന്നു വരുന്നവരെ ബൈ ബൈ.